കുരുവട്ടൂർ ഗ്രാമപഞ്ചായത്തും കോഴിക്കോട് കോർപ്പറേഷനും അതിർത്തി പങ്കിടുന്ന പൂളക്കടവിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ പണി പൂർത്തിയായി. ഇനി അപ്രോച്ച് റോഡ് നിർമ്മിക്കണമെങ്കിൽ സ്ഥലമേറ്റെടുപ്പ് നടപടികൾ പൂർത്തിയാകണം. ഇതിനായി രണ്ട് ഭാഗങ്ങളിലായി 9 പേരിൽ നിന്നായി 45.456 സ്ഥലമാണ് ഏറ്റെടുക്കാനുള്ളത്. ഇതിന്റെ ഭാഗമായി പ്രാഥമിക വിജ്ഞാപനം പുറപ്പെടുവിക്കാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ റിപ്പോർട്ട് തഹസിൽദാർ കളക്ടർക്ക് നൽകിയിട്ടുണ്ട്. ഒരു വലിയ പ്രദേശത്തിന്റെ യാത്രാക്ലേശത്തിന് പരിഹാരമായി കൊണ്ട് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് കോഴിക്കോട് ജില്ലയിലെ കുരുവട്ടൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് പുറത്തുവരുന്നത്. പൂളക്കടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ പണി പൂർത്തിയായി. ഇനി അപ്രോച്ച് റോഡ് നിർമ്മിക്കണം. ഇതിനായുള്ള സ്ഥലമേറ്റെടുപ്പ് നടപടികൾ പൂർത്തിയാകണം. രണ്ടു ഭാഗങ്ങളിലായി 9 പേരിൽ നിന്നായി 45.456 സ്ഥലമാണ് ഏറ്റെടുക്കാനുള്ളത്. ഇതിന്റെ ഭാഗമായി പ്രാഥമിക വിജ്ഞാപനം പുറപ്പെടുവിക്കാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി റിപ്പോർട്ട് കിഫ്ബി തഹസിൽദാർ കളക്ടർക്ക് നൽകിയിട്ടുണ്ട്. വിജ്ഞാപനം പുറപ്പെടുവിച്ചാൽ ബന്ധപ്പെട്ടവർക്ക് അതിന്മേൽ ആക്ഷേപം ഉന്നയിക്കാൻ 2 മാസം നൽകണം. തുടർന്ന് ഏറ്റെടുക്കുന്ന സ്ഥലത്തിന്റെ രേഖകളുടെ പരിശോധന, സ്ഥലത്തിന്റെയും മരങ്ങളുടെയും വിലനിർണ്ണയം തുടങ്ങിയ നടപടികൾ പൂർത്തിയാക്കണം. ഇതെല്ലാം യുദ്ധകാലാടിസ്ഥാനത്തിൽ നടന്നാൽ 6 മാസം കൊണ്ട് സ്ഥലം ഏറ്റെടുക്കാനാകും. അല്ലെങ്കിൽ വീണ്ടും കാത്തിരിക്കേണ്ടി വരും. പൂനൂർ പുഴയ്ക്ക് കുറുകെയാണ് പൂളക്കടവിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിച്ചത്. പുഴയുടെ പാർശ്വഭിത്തിയുടെ നിർമ്മാണവും പൂർത്തിയാകാനുണ്ട്. പ്രവൃത്തിയുടെ ഭാഗമായി ഇവിടെ മണൽ ചാക്കുകൾ നിറച്ചു വെച്ചിട്ടുണ്ട്. കുരുവട്ടൂർ പഞ്ചായത്ത് ഭാഗത്ത് 140 മീറ്റർ, കോർപ്പറേഷൻ ഭാഗത്ത് 102 മീറ്റർ നീളത്തിലും 12 മീറ്റർ വീതിയിലുമാണ് ഇരുവശങ്ങളിലും അപ്രോച്ച് റോഡ് നിർമ്മിക്കുക. കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ മേൽനോട്ടത്തിൽ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് പ്രവൃത്തി നടത്തുന്നത്. 18 മാസം കൊണ്ട് പൂർത്തിയാക്കുമെന്നായിരുന്നു ഉദ്ഘാടന സമയത്തെ പ്രഖ്യാപനം. പക്ഷേ 2 തവണ കാലാവധി നീട്ടി നൽകിയിരുന്നു. ഏതായാലും കുരുവട്ടൂർ ഗ്രാമപഞ്ചായത്ത് നിവാസികൾ കാത്തിരിപ്പിലാണ്. പണി പൂർത്തിയായ പൂളക്കടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജിന് അപ്രോച്ച് റോഡ് യാഥാർത്ഥ്യമാകുന്ന കാലവും കാത്ത്. ന്യൂസ് ബ്യൂറോ, കോഴിക്കോട്.